നമസ്കാരം. ഇന്ധനവില കൂടുമ്പോൾ നരേന്ദ്രമോദിയെ ചീത്ത വിളിക്കുന്നവർ അറിയുക, ഒരു ചീത്തവിളിയും കേൾക്കാതെ നൈസായി കേരള സർക്കാരിൻ്റെ ഖജനാവിലേക്ക് വന്നു ചേരുന്നത് 8,704 കോടി രൂപയെന്ന് ഇന്ധനവില വർധന. നികുതിയിലൂടെ കേരളം പോക്കറ്റിലാക്കിയത് 8,704 കോടി രൂപ. ഈ വർഷം തീരാൻ ഇനി 2 മാസം കൂടി അവശേഷിക്കെ കഴിഞ്ഞ വർഷത്തെ നികുതി തുകയുടെ 90% ലഭിച്ചു കഴിഞ്ഞു. ഇന്ധനവില വർധനവ് ദിനം പ്രതി ഉണ്ടായിട്ടും കേരള സർക്കാർ കാര്യമായ പ്രതിരോധം തീർക്കാത്തത് അണികളിലും അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ മറ്റൊരു വശം സർക്കാരിനും ഈ വില വർധനവ് മൂലം സന്തോഷമുണ്ട് എന്നുള്ളതാണ്. ഈ വർഷം തീരാൻ 2 മാസം കൂടി അവശേഷിക്കെ കഴിഞ്ഞ വർഷത്തെ നികുതി തുകയുടെ 90% ലഭിച്ചു കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിൻ്റെ ഇന്ധനവില വർധനവിനെതിരെ CPMഉം സർക്കാരും കാര്യമായ പ്രതിരോധം തീർക്കാത്തതും ഇതേ കാരണത്താലാണ്. തങ്ങളല്ല ഇന്ധനവില വർദ്ധിപ്പിക്കുന്നത് എന്നും കേന്ദ്രമാണ് വില കുറയ്ക്കേണ്ടതെന്നുമുള്ള നിലപാടിലാണ് സർക്കാർ. ഇതുകൂടാതെ പെട്രോളിന് 27.42% ഉണ്ടായിരുന്ന നികുതി സംസ്ഥാനം ഉയർത്തുകയും ഇപ്പോൾ 30.08 ആക്കുകയും ചെയ്തു. സംസ്ഥാനം തങ്ങളുടെ നികുതി കുറച്ചാൽ തന്നെ പെട്രോൾ വില 100 താഴെയാകും. അതേസമയം കേന്ദ്രത്തിന് ലഭിക്കുന്ന നികുതി വിവിധ പദ്ധതികൾക്കായി സംസ്ഥാനങ്ങൾക്ക് തന്നെ തിരിച്ചു നൽകുന്നുണ്ട്. വെറും 10 പൈസ കൂട്ടിയാൽ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്താറുള്ള പ്രതിപക്ഷ കക്ഷികളും ഈ കാര്യത്തിൽ മൗനത്തിലാണ്. ന്യൂസ് ഡെസ്ക്, ഭാരതഭൂമി TV.